അതൊക്കെ ഓടിച്ചു പോവാൻ മാത്രമല്ല, ഗോപ്രോ വെച്ചിട്ട് ഇങ്ങനെ ഓടിക്കും. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം സ്റ്റക്കായി, ഞാൻ റിവേഴ്സ് എടുക്കുന്നത് ഫുൾ ഓടിച്ചു. അപ്പൊ അയാൾ ഇങ്ങനെ നോക്കുകയാണ്, ഇയാൾ ഇങ്ങനെ ഗോപ്രോ പിടിച്ച്, ഒരു കൈകൊണ്ട് ഗോപ്രോ പിടിച്ച് മറ്റേ കൈകൊണ്ടാണ് ആ പാൽച്ചുരത്തിലൊക്കെ ഓടിക്കണേ. അതൊക്കെ എന്റെ നാടല്ലേ. അതെന്റെ വീട്, എന്റെ തറവാട്. ഞാൻ വൈഫ് ഇരിങ്ങാലക്കുടക്കാരിയാ. വൈഫ് എടുത്ത ഡയറക്ടറാണ് സ്പേസ് ഡിപ്പാർട്ട്മെന്റ്. മക്കള് രണ്ടുപേരും, ഒരാള് അയർലൻഡില് പി എച്ച് ഡി കഴിഞ്ഞിട്ട് പോസ്റ്റ് ഡോക്ടറേറ്റ് ചെയ്യുന്നു, ഡോക്ടർ ഹരികൃഷ്ണൻ. രണ്ടാമത്തെ ആള് അമേരിക്കയിലെ ന്യൂക്ലിയർ സയന്റിസ്റ്റ് ആണ്, ഡോക്ടർ ഹരികൃഷ്ണൻ. ഞാനിപ്പോ ഹൈദരാബാദിൽ എന്റെ വൈഫിന്റെ ക്വാർട്ടേഴ്സിലാണ്. എനിക്ക് നടുവിലൊരു വീടുണ്ട്, ഡോക്ടർ ടി പി എസ് എന്നുണ്ട്. ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ നടുവിൽ എന്റെ തറവാട് കാണാം. ആ തറവാട് എന്റെതല്ല, ഞങ്ങൾ ഏഴ് മക്കള്, മൂന്ന് സിസ്റ്റേഴ്സും മൂന്ന് ബ്രദേഴ്സും ഉണ്ട് എനിക്ക്. ഞാനാണ് യങ്ങസ്റ്റ്. പക്ഷേ 1200 വർഷം പഴക്കമുള്ള വീട് ഒരു 10-20 വർഷത്തോളം പൂട്ടിക്കിടന്നുണ്ടായിരുന്നു, ആരും നോക്കാൻ. പണ്ടത്തെ തറവാട് നാല് ഘട്ടൊന്നും നമ്മുടെ നാട്ടിലില്ല. നാല് ഘട്ടൊക്കെ ഉള്ളത് ആകെ പാലക്കാടും കുറ്റിപ്പുറത്തും ഭാഗം ഉണ്ടാവും, അവിടെ മാത്രമേ ഉള്ളൂ അത്തരം തറവാടുകളൊക്കെ. നമ്മള് കണ്ണൂര് ഭാഗത്തൊക്കെ ഉള്ള ഒരു തറവാടെന്ന് പറഞ്ഞാല് മൂന്ന് നിലക്കെട്ടിടാണ്, അതിനൊരു സ്ട്രക്ചർ, ഒരു സ്റ്റൈൽ ഉണ്ട്. അതുപോലെ ഇഷ്ടമില്ലാത്തത് ക്രിക്കറ്റ് ഇഷ്ടമല്ല, ബാക്കി സ്പോർട്സിൽ ചില സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്. അതെ, ക്രിക്കറ്റ് ഇഷ്ടമല്ല, പക്ഷെ ഞാൻ വോളിബോളും ഫുട്ബോളും ഒക്കെ നല്ലോണം കഴിക്കുന്നു. നമ്മള് ജിമ്മി ജോർജിന്റെ ഒക്കെ നാട്ടുകാരാണ്. ബുക്സ് കുറെ ഉണ്ടാവും, അതൊക്കെ ആ ചോദ്യം വരുമ്പോഴേ ചിലപ്പോൾ ഓർക്കുള്ളൂ. ഇന്നലെ എങ്ങാണ്ട് ഒരു ബുക്കിന്റെ കാര്യം പറഞ്ഞു, സീഡ്ലിംഗ്സ് എന്നൊരു ബുക്ക് ഉണ്ട്, സ്പിരിച്വൽ ആൻഡ് റിസോട്രിക് ഡൗസിങ് ആൻഡ് ഹീലിംഗ്. എനിക്ക് ഇഷ്ടമാവും അത്. ആ ഒരു ബ്ലോഗിലേ ഉള്ളൂ, ബുക്കായിട്ടൊന്നും. ഈ പ്രിന്റ് ചെയ്ത് ബുക്കൊക്കെ പബ്ലിഷ് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരാളാണ്. സ്പിരിച്വൽ ആൻഡ് ഇസോട്രിക് ഡൗസിങ് ആൻഡ് ഹീലിംഗ്. ആ റക്കി പ്രാണിക് ഹീലിംഗ് എന്നൊക്കെ പറയുന്ന പോലുള്ള ഒരു തരത്തിലുള്ള ഇസോട്രിക് ഹീലിംഗ് ആണ് ശാപം ആശീർവാദം എന്നൊക്കെ പറയുന്നത്. അത് എന്റെ എന്റെ ഗുരുക്കന്മാര് വളരെ കഴിവുള്ള വ്യക്തികളായിരുന്നു. ബ്രഹ്മശ്രീ കെ പി സി അനുജൻപെട്ട ഗുരു, ഡോക്ടർ ടി പി എസ് നടിച്ചു കഴിഞ്ഞാല് എന്റെ ഗുരുക്കന്മാര്, ഞാൻ ഗുരുവായിട്ടല്ല, എന്റെ ഗുരുക്കന്മാരുടെ കൂടെയുള്ള എന്റെ ചില പ്രോഗ്രാംസ് കാണാം, അലോങ് വിത്ത് മൈ ഗുരുസ്. അതില് ഏറ്റവും, ഞാൻ ജനിച്ചത് നടുവിൽ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമം കണ്ണൂർ ഡിസ്ട്രിക്റ്റില്, എന്റെ തറവാട്ടിൽ, എന്റെ തറവാട്ടിലാണ്, എന്റെ തറവാടല്ല അമ്മയുടെ തറവാട്ടിലാണ് ഞാൻ ജനിച്ചത്. അന്നൊക്കെ അമ്മമാര് അവരുടെ വീട്ടിൽ പോയിട്ടല്ലേ പ്രസവിക്കുക. പക്ഷെ ഞാൻ വളർന്നതൊക്കെ ഇപ്പൊ എന്റെ കയ്യിലുള്ള ഏറ്റവും നടുവിലെ ഏറ്റവും പഴയ വീടെന്ന് പറയുന്ന 100-200 വർഷം പഴക്കമുള്ള ഒരു പഴയ വീടാണ് എന്റെ. പക്ഷെ അത് ഞാൻ ഫുൾ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ ഓഫ് ദറ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് മോഡിഫിക്കേഷൻ കണ്ടാ കാണാം ഞാനത് എങ്ങനെ മാറ്റി എന്നുള്ളത്. ഒറിജിനലിൽ നിന്ന് ഫൈനലിലേക്ക് മാറ്റിയതിലുള്ള രംഗം ഫുൾ ഫോട്ടോഗ്രാഫ്സ് ഞാനൊരു സീക്വൻസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ തന്നെ ചെയ്യുന്നത്, ഞാൻ അയച്ചുതരാം. മോളൊന്ന് ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി, ഞാൻ പറഞ്ഞ സംഭവങ്ങൾ അപ്പൊ ഞാൻ അയച്ചുതരാം. അത് ജ്ഞാനം എന്നാണ് വീട്ടിന്റെ പേര്, ജ്ഞാനം ജാനകി നാരായണൻ. ജ്ഞാനം ജാനകി അമ്മയുടെ പേര്, അച്ഛന്റെ പേര് നാരായണൻ. ജാനകി നാരായണൻ മെന്ററിങ് ആണ് ജ്ഞാനം. അപ്പൊ ആ വീട് ഞാൻ മോഡിഫൈ ചെയ്യാൻ പറഞ്ഞ സമയത്ത് പലരും പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് 200 വർഷം പഴക്കമാണ്, കംപ്ലീറ്റ് ബെൽറ്റ് ഇടണം, എന്നിട്ട് പില്ലർ സൈഡ് വേണം. ഞാൻ പറഞ്ഞു പോവാൻ പറഞ്ഞു. എന്നിട്ട് എന്റെ ക്ലാസ്സിൽ പണ്ട് എന്റെ കൂടെ പഠിച്ച ഒരാൾക്ക് ഇപ്പം മതിൽ കെട്ടല പണി. അപ്പൊ അവന് സിമെന്റും പൂഴിയും മിക്സ് ചെയ്യാനും കെട്ടാനും ഒക്കെ അറിയാം. ഞാൻ പറഞ്ഞു എനിക്ക് വീട് കൺസ്ട്രക്ട് ചെയ്യാൻ കോൺക്രീറ്റിംഗ് പഠിക്കണമെങ്കിൽ എന്റെ കൂടെ വരാൻ പറഞ്ഞു. എന്നിട്ട് അവനെ പിടിച്ചിട്ടാണ് ഞാൻ വീടുണ്ടാക്കിയത്. ഇതുവരെ കോൺക്രീറ്റ് ചെയ്യാത്ത ഒരാളാണ്. ഞാൻ പറഞ്ഞു ഇടിഞ്ഞു പൊളിഞ്ഞു വീണാലും കുഴപ്പമില്ല, കാരണം ഓൾറെഡി എഞ്ചിനീയർ പറഞ്ഞു വീഴുന്നു. അങ്ങനെ കുറെ തമാശ ചെയ്തിട്ടുണ്ട് അതിനകത്ത്. ആ വീട്ടിന്റെ മോളിലെ റൂഫ് കെട്ടുന്ന സമയത്ത് ഞാൻ പലയിടത്തും ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പണിയൊക്കെ കൊടുക്കുക. അപ്പൊ എന്റെ നാട്ടില് അത്ര പ്രൊഫഷണൽ ഒന്നല്ലാത്ത സാധാരണ ഒരു ഒരു ഗ്രില്ല് വർക്കറെ കൊണ്ടാണ് റൂഫൊക്കെ ഉണ്ടാക്കിയത്. അവനെന്ത് ചോദിച്ചാൽ പണ്ടുണ്ടായിരുന്ന റൂഫ് തന്നെ അതുപോലെ റീകൺസ്ട്രക്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇതിന്റെ ഹൈറ്റ് ഉയർത്തണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇനി എന്ത് ചെയ്യാം. ഞാൻ പറഞ്ഞു കംപ്ലീറ്റ് ജാക്കി വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തിട്ട് അങ്ങനെ തന്നെ പൊക്കിയിട്ട് അതിന്റെ ഇടയിൽ വെൽഡ് ചെയ്യാം.
ബ്ലാക്ക് കളർ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആബ്സെൻസ് ആണ്. ആബ്സെൻസ് ഓഫ് ലൈറ്റ് ആണ് ഡാർക്ക്നെസ്. ബ്ലാക്ക് ആൻഡ് സാഡിസ്റ്റിക് ഉണ്ട്. കാരണം നമ്മള് ബ്ലാക്ക് എന്ന് പറയുമ്പോ തന്നെ നമ്മളിപ്പോ ഞാൻ ധരിച്ചതും താൻ ധരിച്ചതും ബ്ലാക്ക് ആയിരുന്നു. അതെ, പക്ഷേ ആ ബ്ലാക്ക് അല്ല നമ്മുടെ കോൺസെൻട്രേഷൻ. ആ ബ്ലാക്കിൽ കോൺട്രാസ്റ്റ് ആയ തന്റെ മുഖം കോൺട്രാസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ആ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നത്. സോ ആക്ച്വലി ദ ഫോക്കസ് ഈസ് ബീയിങ് ഗിവൺ ടു സംതിങ് എൽസ്. ഈ ബ്ലാക്ക് ആയാലും എത്ര സമയം ഞാൻ ബ്ലാക്ക് നോക്കിക്കൊണ്ടിരിക്കും, നോക്കുകയില്ല. ഈ യൂസഫ് അലി കച്ചേരിയൊക്കെ ബ്ലാക്കിനെ കുറിച്ച് നന്നായിട്ട് എഴുതിയിട്ട് കൃഷ്ണന്റെ പിന്നാലെ ഗോപികമാര് പോകുന്നത് എന്തിനാറിയോ? എന്ത് രസകരമായ കവിത, ബ്രഹ്മരാഗം എന്നൊക്കെ പറയുന്ന കവിത. താനൊക്കെ അതൊക്കെ പാടി കേൾക്കണം. ബ്രഹ്മരാഗം യൂസഫ് അലി കച്ചേരി, ഡോക്ടർ ടി പി എസ് ബ്രഹ്മരാഗം യൂസഫ് അലി കച്ചേരി നടിച്ചാൽ അതിന്റെ വീഡിയോ കാണാം. ഞാൻ പാടുന്നതല്ല, നല്ലോണം കള്ളു കുടിക്കുന്ന ആളെ പാടിക്കാൻ വേണ്ടിയിട്ട് കള്ളു കൊടുത്ത് എന്റെ വീട്ടിൽ കൊണ്ടിരുത്തിട്ട് പാടിപ്പിക്കുന്നു. ഇല്ല, ഐ ഹാഡ് മൈ ഇനഫ് കോട്ട ഇൻ മൈ ലൈഫ് ഇൻ മൈ ചൈൽഡ്ഹുഡ്. സോ ഐ എം ഔട്ട് ഓഫ് ഓൾ ദാറ്റ്. ഞാൻ ഈ സ്പിരിച്വൽ അല്ലെങ്കിൽ പഠനം അതിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാ വികൃതികളും ആവശ്യത്തിലധികം ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതിന്റെ കോട്ടയൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞു. ഒന്നുകിൽ സ്പിരിറ്റ് അല്ലെങ്കിൽ സ്പിരിച്വൽ, ഇത് രണ്ടുമാണ് മനുഷ്യനെ ഇൻടോക്സിക്കേറ്റിംഗ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തെ നല്ലപോലെ കള്ളു കുടിപ്പിച്ചിട്ട് ഞാൻ പാട്ട് പഠിക്കും. അയാള് എന്റെ വീട്ടില് എല്ലാരും വിചാരിക്കും ഈ ഏറ്റവും കള്ളു കുടിക്കുന്ന ഒരാള് ഡൽഹിയിൽ താമസിക്കുമ്പോഴായിരുന്നു, ആരും അടുപ്പിക്കാറില്ല അയാളെ. കാരണം അയാൾ കണ്ട അപ്പ കാശ് ചോദിക്കും. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, നീ എന്റെ വീട്ടിൽ ഒന്ന് താമസിച്ചോളാൻ പറഞ്ഞു, ഞാൻ കള്ളു പഠിച്ചതാണ്. അവസാനം അയാൾ എന്റെ കുക്കായി, എന്റെ റൈറ്ററായി. ഞാൻ ഡിക്റ്റേറ്റ് ചെയ്യും, അയാൾ ഇരുന്ന് എഴുതും. നല്ല വലിയ മനുഷ്യനായത്, അദ്ദേഹം ഉള്ളത് കൊണ്ട് എനിക്ക് വിഷ്ണുനാരായണൻ നമ്പൂരി സാറിന്റെ ഒക്കെ ഡയറക്റ്റ് ഫോണിൽ വിളിക്കാനൊക്കെ അയാളെ കണക്ട് ചെയ്ത് തന്നു. വലിയ കവികളും. പക്ഷെ അത് അതായിക്കോട്ടെ, ഇരിങ്ങാലക്കുടയിലെ നളഭാഗക്കാരൻ വാരിയും കോരിയും മൂട്ടുന്നത് എന്തിനായി എന്നൊരു കവിതയുണ്ട്, കേട്ടുണ്ടോ? ഉണ്ണായി വാരരുണ്ടായി ഉണ്ടായതേതോ ഒരു വാരിയത്തോ, ഉണ്ണായി വാരരുണ്ടായി ഉണ്ടായതേതോ ഒരു വാരിയത്തോ. അയാൾ എവിടെയാണ് ജനിച്ചതെന്ന് ആർക്കും അറിയില്ല. അകത്തൂട്ട് വാരിയത്താകാമെന്നു ചിലർ, പുറത്തൂട്ട് വാരിയത്താകാമെന്നു ചിലർ. ചില വാരിയത്തിലെ ആൾക്കാർക്കൊക്കെ അമ്പലത്തിന് അകത്താണ് ഭക്ഷണം, താണഭാര്യന്മാർക്കൊക്കെ പുറത്താണ്. അകത്തൂട്ട് വാരിയത്താകാമെന്നു ചിലർ, പുറത്തൂട്ട് വാരിയത്താകാമെന്നു ചിലർ. ഏതേതു വാരിയത്തായാലും ആ വിദ്വാൻ വാരി അകത്തൂട്ടിയേറെ. ഏത് വാരിയത്തായാലും അയാൾ നല്ലോണം പഠിച്ചിട്ടുണ്ട്. നളഭാഗക്കാരൻ വാരിയും കോരിയും ഊട്ടുന്നത് എന്തിനായി? ശരിക്ക് വെക്കാൻ അറിയുന്ന ആള് കുറെയൊന്നും വെക്കണ്ട, ഒരു തൊട്ടും. എന്റെ വീട്ടില് നല്ല നല്ല ജ്ഞാനം ക്യാമ്പിലെ നല്ല ഭജനൊക്കെ പാടുന്ന ചില രസം കേക്ക്. എന്റെ ക്യാമ്പില് നല്ലോണം ഭജന പാടുന്ന ഒരു പയ്യൻ നസലായിട്ട് പാടും. ആ പാടി കഴിഞ്ഞപ്പോ തന്നെ ഞാൻ കോട്ടയത്തു നിന്നുള്ള നസ്രാണി പിള്ളേരന്റെ കൂടെ ഉണ്ടാവും, അവരോട് പറഞ്ഞു ഇതേ പാട്ട് മറ്റേ പള്ളിപ്പാട്ട് പോലെ ഒന്ന് പാടാൻ പറയും. അപ്പൊ ഭജൻസ് എടുത്തിട്ട് ഉടനെ പള്ളിപ്പാട്ടാക്കും. ഉടനെ എന്റെ കൂടെ ഫർസാന എന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പിള കുട്ടികൾ കുറെ ഉണ്ടാവും. എന്റെ വീട്ടിലെല്ലാം മാപ്പിള കുട്ടികൾ വരും. നടുവിലെന്ന് പറയുന്നത് മുസ്ലിംസും ഹിന്ദുക്കളും ഉള്ള സ്ഥലമാണ്. അപ്പൊ ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കുറെ ഭക്ഷണം കൊണ്ടുവരും. ആ വറുത്ത സാധനം, പഴം നുറുക്കിയ സാധനം, മറ്റേ ഇതിനകത്ത് പൊരിച്ച സാധനം എന്നൊക്കെ പറഞ്ഞ് പഴയ കുറെ ആൾക്കാർ വരും. അവരമ്മയും ഉമ്മയും ഒക്കെ കൂടി വരും. ഞാൻ ആ പർദ്ദയൊക്കെ ഇട്ടിട്ട് അവരുടെ ഡ്രസ്സൊക്കെ ഇട്ട് അവരുടെ കൂടെ നിന്ന് പടക്കി എടുക്കും. അവർക്ക് ഭയങ്കര ത്രില്ല. അപ്പൊ ഈ ഫർസാനയൊക്കെ വന്നു കഴിഞ്ഞാൽ ബയോടെക്നോളജി പഠിക്കുന്ന കുട്ടിയാണ്. അവളൊക്കെ എന്റെ മടിയിൽ കിടന്നുറങ്ങുക ചെയ്യാം, അങ്ങനെയുള്ള കുട്ടിയാണ്. അവൾ ഒട്ടനെ പാട്ട് പാടും. അപ്പൊ ഇപ്പൊ ഈ ഈ പ്രോഗ്രാമിന് പ്രെയർ പാടുന്ന എന്റെ നാട്ടിലെ മൂന്ന് ചെറിയ കുട്ടികളാണ്, മൂന്ന് മുസ്ലിം പെൺകുട്ടികളാണ്. അവര് പാടുന്ന സരസ്വതി പാട്ടും ഒക്കെയാണ്. ഷറഫ് എന്ന് പറയുന്നതൊക്കെ അസൽ നല്ല മ്യൂസിക് കമ്പോസറാണ്. ഈ ഷറഫൊക്കെ എന്റെ അടുത്ത സുഹൃത്താണ്, നല്ലോണം മ്യൂസിക് ചെയ്യും, എന്റെ നാട്ടുകാരനാണ്.
അപ്പൊ അവരുടെ മൂന്ന് കുട്ടികളാണ്, മൂന്നും പെൺകുട്ടികളാണ്. ആ മൂന്ന് പെൺകുട്ടികളും കൂടിയാണ് അൻഷ, ഷെറിൻ, അനൂന. ഈ മൂന്ന് കുട്ടികളാണ് പ്രയർ പാടുന്നത് ഈ പ്രോഗ്രാമിൽ, മനസ്സിലായോ? അതും ഈ ഷറഫ് കോണ്ടാക്ട് ചെയ്ത് വേറൊരു ആവശ്യത്തിന് വേറൊരു പ്രോഗ്രാമിന് ഒരാളുടെ കാര്യം പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചപ്പോഴാണ് ഓ ഷറഫ് ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ പ്രയർ ഷറഫാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഡിസ്കസ് ചെയ്യപ്പോഴാണ് ഷറഫ് മാറ്റിയിട്ട്. അങ്ങനെ ആ സമയത്ത് തോന്നുന്ന കാര്യമാണ് ചെയ്യുക. ഇപ്പൊ ഞാൻ ചെയ്യുന്ന എല്ലാ പ്രോഗ്രാമും ഇപ്പൊ നാട്ടിലെ ഡിസ്കഷൻസ് വരുമ്പോൾ ഷറഫ് ഉടനെ ആ പ്രോഗ്രാമിനൊരു ഒരു മ്യൂസിക് ഇൻട്രോ ഉണ്ടാക്കും. ഇത് ഷറഫിന്റെ അത് സ്വന്തം ഇനീഷ്യേറ്റീവായിട്ട് ഷറഫ് ചെയ്യുന്നതാണ്, നമ്മൾ പറഞ്ഞു ചെയ്യുന്നതല്ല. അതിനകത്ത് ഷറഫ് നാട്ടിനെ കുറിച്ച് എഴുതിയൊരു പാട്ട് പാടിയിട്ട് പ്രസന്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഷറഫിന്റെ മ്യൂസിക്കാണ്. ഈ പാട്ടൊക്കെ പാടുന്നതും പ്ലേ ചെയ്യുന്നതും എഴുതുന്നതും ഒക്കെ എൻ്റെ നാട്ടിലുള്ള ആൾക്കാരാണ്, നാടിനെ കുറിച്ച്. അപ്പൊ അങ്ങനെ ആക്റ്റീവായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരുള്ള സ്ഥലം. അപ്പൊ എന്റെ ക്യാമ്പൊക്കെ നടക്കുമ്പോൾ ഇവരൊക്കെ എന്റെ വീട്ടിൽ വരും. എല്ലാവർക്കും ഭക്ഷണം അവിടെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ആർമാദിക്കുക ആഘോഷിക്കുക എന്നൊക്കെ പറയില്ലേ, അത് പറ്റുന്നതാ. അപ്പൊ തീരുമാനിച്ച് പറ. അപ്പൊ ആരൊക്കെയാണ് കൂടെ ഉള്ളത് എന്നുള്ള ഒരു ക്യാരക്ടറിനെ മനസ്സിൽ കാണുകയാണെങ്കിൽ അതിന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ വേണമെങ്കിൽ ഡിസ്കസ് ചെയ്യണമെങ്കിൽ ഒരു ഫസ്റ്റ് റിഹേഴ്സൽ ചെയ്യണമെങ്കിൽ അതിന്റെ ഡയറക്ഷൻ വേണമെങ്കിൽ നമുക്ക് വി ക്യാൻ സിറ്റ് ലൈക് ദിസ് ഓൺ എ ടൈം വെൻ യു ആർ അബി. ഇന്നോ നാളെയോ ചെയ്തില്ലെങ്കിൽ തീരില്ല, രണ്ടു പ്രാവശ്യം റിഹേഴ്സൽ ചെയ്താലേ അത് റെക്കോർഡ് ചെയ്തിട്ടും എഡിറ്റ് ചെയ്തിട്ടും ഉണ്ടാക്കണ്ടേ. അതിന് കോസ്റ്റ്യൂംസ് വേണ്ട, അത് സാധാരണ ഗതിയിൽ നമ്മളുടെ ഒന്ന് ഷർട്ട് അല്ലെങ്കിൽ ഒരു ഇത് കോസ്റ്റ്യൂംസിന് പള്ളിയിൽ അച്ഛന്റെ വേണം നിർബന്ധമൊന്നുമില്ല. ഇറ്റ്സ് ഓൾ അപ് ടു, ഐ മീൻ നോർമൽ പ്രേയറിന് പോകുന്ന ഒരാളായാലും മതിയല്ലോ. ആ കോസ്റ്റ്യൂംസിനെക്കാളും കൂടുതൽ ഇപ്പം ക്രിസ്തുവിന്റെ അടുത്ത് പോകുന്ന സമയത്ത് കയ്യിൽ ഒരു കുരിശൻ പിടിച്ചാലും യു ക്യാൻ റെപ്രസെന്റ്. ഈ കോസ്റ്റ്യൂംസിനെക്കാളും ഡാൻസിന് പ്രാധാന്യം ഞാൻ കൽപ്പിക്കുന്നത് എപ്പോഴും ആ ഭാവങ്ങളിലാണ്. ഞാൻ എന്റെ നല്ലൊരു ഒരു ഡാൻസിന്റെ സാധനം ഞാൻ അയച്ചുതരാം. എന്റെ ഒരു സ്റ്റുഡന്റ്, കാലിഫോർണിയ സ്റ്റുഡന്റ്, ബയോടെക്നോളജി തന്നെയാണ് കുട്ടി. എന്ത് രസകരമായിട്ടാണ് ലോക പ്രശ്നങ്ങള് ഡാൻസിലേക്ക് ഇവോൾവ് ചെയ്ത് കൊണ്ടുവരാൻ അറിയണം. അത് ബ്യൂട്ടിഫുൾ ആയിട്ട് എന്റെ ക്യാമ്പിലൊക്കെ എല്ലാ കുട്ടികളെയും ഞാൻ കാണിക്കും, ഇങ്ങനെയാണ് ക്രിയേറ്റീവ് ആവുക ഡാൻസ് എന്ന് പറയാം. അതുപോലെ കണ്ട കുറെ സിനിമകളുണ്ട്, ഞാൻ എനിക്ക് ഓരോന്നും പ്രിസ്ക്രൈബ് ചെയ്ത് തരാം. ഡാൻസ് മാത്രം, ഡാൻസും പാട്ടും മാത്രം വെച്ചിട്ടുള്ള മമ്മൂട്ടിയുടെ തെലുങ്കിലൊക്കെ സിനിമകളുണ്ട്, അതൊന്നും ആരും ഇതുവരെ കണ്ടിട്ടുണ്ടാവും കേട്ടിട്ടുണ്ടാവും. ഞാൻ അയച്ചുതരാം, ലിങ്ക് അയച്ചുതരാം. സ്വാതികിരണം കേട്ടിട്ടില്ലല്ലോ താൻ, ഒക്കെ യൂട്യൂബിലുള്ള അതാ ഞാൻ പറഞ്ഞു. ഇതാണ് സിനിമ ആരും കാണാത്ത, കേരളത്തില് പലരും കാണാത്ത സിനിമകളാണ്. എന്ത് ബ്യൂട്ടി! ആ അതിൽ ചെറുതായിട്ട് അഭിനയിക്കുന്ന ഈ പയ്യനൊക്കെ ഇപ്പം വലിയ ആളായി. മമ്മൂട്ടിയുടെ അഭിനയത്തിൽ ഇത്രയും തീവ്രമായി അഭിനയിച്ച ഒരു സിനിമ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അതെന്തുകൊണ്ട് മലയാളത്തിൽ എടുത്തില്ല എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള പാട്ടുകൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നവരാരും കേരളത്തിൽ ഇല്ലാത്തതുകൊണ്ടാണ്. ഇതൊക്കെ വിശ്വനാഥന്റെ മൂവികളാണ്, വിശ്വനാഥന്റെ മൂവികളാണ് എല്ലാം കാണേണ്ടത്. എല്ലാം സാവച്ചിട്ടാ തുടങ്ങും. വിശ്വനാഥൻ സാവച്ചു തുടങ്ങുന്ന എല്ലാ സിനിമകളും താൻ കാണും. എല്ലാ സിനിമകളും സാവച്ചിട്ടാ തുടങ്ങും. ഞാൻ എന്റെ ഗുണം, ഞാൻ ഈ പല ഭാഷകളിലും ആയതുകൊണ്ട് എല്ലാ സിനിമകളും നമുക്കറിയാം. ഞാൻ സിനിമ ക്രിട്ടിക്കല്ലേ, അപ്പം നമ്മൾ ഈ സിനിമ കാണുമല്ലോ, മനസ്സിലായോ? ഇന്ന് മമ്മൂട്ടിയുടെ ബർത്ത്ഡേ ആണ്. സ്വാതി കിരണം എന്ന് പറയുന്ന സിനിമ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്റെ ബർത്ത്ഡേ തന്റെ തന്റേതായിരുന്ന സ്റ്റാർ ആയിരുന്നു. എന്റെ സ്റ്റാർ ഞാൻ പൂരം നക്ഷത്രക്കാരന്. അപ്പൊ ഞാൻ ആദ്യം കണ്ട ഡേറ്റ് ഒക്കെ മാറിക്കൊണ്ടിരിക്കുമല്ലോ ഓരോ വർഷവും. ബർത്ത് ഡേറ്റ് അല്ലല്ലോ, ബർത്ത് സ്റ്റാർ ആണ് ഞങ്ങൾ ആഘോഷിക്കുക. ഡോക്ടർ ടി പി എസ് ബർത്ത്ഡേ നോക്കിയാൽ അത് ആഘോഷിക്കുന്നത് കാണാം. ഞാൻ അമേരിക്കയിലൊക്കെ എന്റെ പിള്ളേരും എന്റെ ആസ്വാദകർ അത് കഴിഞ്ഞ വർഷത്തിന് മുമ്പത്തെ വർഷമാണ് ആകെ ആഘോഷിച്ചത് ഞാൻ കുറെ കാലങ്ങൾക്ക് ശേഷം. എന്റെ ബർത്ത്ഡേ ഒക്ടോബർ 2nd, പക്ഷെ അന്നാണ് എന്റെ അച്ഛനും ചേച്ചിയും മരിച്ചത് ഇൻ ആൻ ആക്സിഡന്റ്. എന്റെ ജീവിതം അത്ര സുഖകരമായിട്ടുള്ള ഒന്നും അല്ല എന്റെ കുട്ടി ചെറുപ്പത്തിന്. ഐ ലോസ്റ്റ് മൈ ഫാദർ വെൻ ഐ വാസ് 4 years old.
അതുകൊണ്ട് എല്ലാ വിഷയത്തിലും തോക്കുകയും ഏറ്റവും മോശം സ്റ്റുഡൻ്റ് ആവുകയും സ്കൂളിൽ നിന്ന് പുറത്താക്കുകയും കച്ചവടം തുടങ്ങുകയും ജീപ്പ് ഡ്രൈവർ ആവുകയും സ്മഗ്ലിംഗ് നടത്തുകയും ഒക്കെ ചെയ്തിട്ട് പിന്നെ രക്ഷപ്പെട്ടാണ്.